ഷഫീഖ് വടക്കാങ്ങര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷഫീഖ്. ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായിട്ട് വരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആളുകൾ ഒരു യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടിട്ട് കുറച്ച് സംശയങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ ആ സംശയങ്ങൾ ഒന്ന് തീർത്തു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഏതൊക്കെ ചാനലുകളിൽ വന്ന ഒരു വീഡിയോയിൽ സാധാരണ ആ വീഡിയോയിൽ പറയുന്നത് എ സിയെയും അതുപോലെ തന്നെ റെഫ്രിജറേറ്ററുകളെയൊക്കെ ഡയറക്റ്റ് ഡി സിയിൽ പ്രവർത്തിപ്പിക്കാം എന്നുള്ളത് കണ്ടു. അങ്ങനെ പ്രവർത്തിക്കുന്നത് കാണിച്ചു തന്നു. അപ്പൊ അതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളതാണ് ചോദിച്ചത്. അതായത് ഞാൻ എൻ്റെ അടുത്ത് ഡി സി അത്ര സോഴ്സ് ഇല്ല, അതുകൊണ്ട് തന്നെ ഞാനിത് എങ്ങനെയാണെന്നുള്ള പ്രവർത്തനം ചെറുതായിട്ടൊന്ന് പറയാം. സാധാരണ നമ്മൾ ചെയ്യുന്നത് എയർ കണ്ടീഷൻ ആണെങ്കിലും മറ്റുള്ള റെഫ്രിജറേറ്റർ ആണെങ്കിലും എല്ലാ ഡിവൈസുകളും ഇതുപോലെ എ സി പ്ലഗിൽ ഡയറക്റ്റ് ആയിട്ട് പ്ലഗ് ചെയ്യാണ് ചെയ്യുന്നത്. അതിന്റെ ഉള്ളിൽ ബോർഡ് മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഇവിടെ നമ്മൾ ഡയറക്റ്റ് പ്ലഗ് ചെയ്തിട്ട് ഉപയോഗിക്കും. എന്നാൽ ഈ ഒരു വീഡിയോയിൽ അവർ കണ്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ എ സിക്ക് വരുന്ന 3 വയർ, ഫേസ് ഉണ്ട്, ന്യൂട്രൽ ഉണ്ട്, അടുത്തതൊന്ന് എർത്ത് ഉണ്ട്. ഇതിലെ ഫേസും ന്യൂട്രലും എടുത്ത് ഇതില് ബാറ്ററി കണക്ട് ചെയ്തിരിക്കുകയാണ്. ബാറ്ററി എന്ന് പറയുമ്പോൾ ഒരു 200 വോൾട്ടിന്റെ ലെവലിലുള്ള ബാറ്ററി, സാധാരണ 12 വോൾട്ട് അല്ല, 200 വോൾട്ടിന്റെ അല്ലെങ്കിൽ അതിന് മുകളിലേക്കോ ഉള്ള ഒരു പവർ സോഴ്സ്, ഒരു ഡി സി ബാറ്ററി. എ സി കൊടുക്കുന്നിടത്താണ് ഡി സി ബാറ്ററി കൊടുത്തുള്ളത്. അങ്ങനെ കൊടുത്തിട്ട് അത് പ്രവർത്തിപ്പിക്കുന്നതായിട്ടാണ് കണ്ടത്. അപ്പൊ അത് ശരിക്കും അങ്ങനെ പ്രവർത്തിക്കോ? എല്ലാ എ സിയിൽ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളും ഇത്തരത്തിൽ ഡി സിയിൽ പ്രവർത്തിക്കോ എന്നുള്ളതൊക്കെയാണ് സംശയങ്ങൾ. അപ്പൊ ആ സംശയങ്ങൾ തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എ സിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഡിവൈസുകളും ഡി സിയിൽ പ്രവർത്തിക്കില്ല. എന്നാൽ ആ വീഡിയോയിൽ കണ്ടതുപോലെ എയർ കണ്ടീഷനുകൾ ഡി സിയിലും പ്രവർത്തിക്കും. എല്ലാ എയർ കണ്ടീഷനും ഡി സിയിൽ പ്രവർത്തിക്കുകയില്ല. അത് ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ഇപ്പൊ ഇത് സാധാരണ ഒരു എ സിയുടെ പി സി ബി ആണ്, നോർമൽ എ സിയുടെ. ഈ നോർമൽ എ സിയുടെ പി സി ബിയിലേക്ക് നമ്മൾ നൽകുന്നത് എ സി ആയിരിക്കും. അതായത് ആൾട്ടർനേറ്റീവ് കറണ്ട്, ഫേസ് ന്യൂട്രൽ നൽകിയിട്ടാണ് ഇത് വർക്ക് ചെയ്യിപ്പിക്കുക. ഇത്തരം ഒരു എ സി ബോർഡിലേക്ക് ഇവിടെ ഫേസ് ന്യൂട്രൽ നൽകുന്നതിന് പകരം ആ വോൾട്ടേജിന് ഈക്വൽ ആയിട്ടുള്ള 200 230 എ സി കൊടുക്കുന്നുണ്ടെങ്കിലും ഡി സി ആകുമ്പോൾ അതിനേക്കാൾ കൂടുതൽ കൊടുക്കണം. ശരിക്കും ഒരു 250 അല്ലെങ്കിൽ 270 280 വോൾട്ട് ഒക്കെ ഡി സി നമ്മൾ ഇതിലേക്ക് നൽകി കഴിഞ്ഞാൽ ഈ ബോർഡ് ഓൺ ആകും. ഇത് ഓൺ ആകും, നമുക്ക് റിമോട്ട് വർക്ക് ചെയ്യും, അതേപോലെ തന്നെയുള്ള കാര്യങ്ങളെല്ലാം അതിൽ വർക്ക് ചെയ്യും. പക്ഷെ ഔട്ട്ഡോറിലെ കംപ്രസർ മാത്രം വർക്ക് ചെയ്യില്ല. കംപ്രസർ ഒഴിച്ച് ബാക്കി ഭാഗങ്ങളൊക്കെ വർക്ക് ചെയ്യും. ഇനി ഫാൻ മോട്ടോറിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഫാൻ മോട്ടോറും വർക്ക് ചെയ്യില്ല, ചില ടൈപ്പ് ഫാൻ മോട്ടോറുകൾ മാത്രം വർക്ക് ചെയ്യും. ഒറ്റവാക്കിൽ നമുക്ക് ഏത് ഇത്തരം ഇലക്ട്രോണിക് ബോർഡുകളുള്ള സർക്യൂട്ടുകളും ഡി സിയിൽ നേരിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡി സിയിൽ പ്രവർത്തിക്കുമെന്ന് പറയാം. എന്നാൽ കുറച്ചുകൂടെ അതിന് ഡീപ്പായിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ചില പാർട്ടുകൾ വർക്ക് ചെയ്യില്ല എന്ന് മനസ്സിലാക്കാം. എന്നാൽ ഇൻവെർട്ടർ എ സി, ഇൻവെർട്ടർ ഫ്രിഡ്ജ് ഇവയൊക്കെ മുഴുവനായിട്ടും ഡി സിയിൽ പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പോ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് അതിന്റെ ടെക്നിക്കൽ വശങ്ങൾ എന്താണ്, എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പൊ ആദ്യം ഇതിൽ എ സിയിലും ഡി സിയിലും ഒരുപോലെ പ്രവർത്തിക്കുന്ന ഡിവൈസുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ബോർഡിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ബോർഡിന്റെ സർക്യൂട്ട് നമുക്ക് പിന്നീട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഒരു എ സി എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ കാണുന്ന ഒരു ഭാഗമാണ് ഇത്, അതിന്റെ ഫാൻ മോട്ടോർ. ഇത് ഔട്ട്ഡോർ യൂണിറ്റിലെ ഫാൻ മോട്ടോർ ആണ്, ഇത് ഇൻഡോർ യൂണിറ്റിലെ ഫാൻ മോട്ടോർ. അപ്പൊ ഇങ്ങനെ 2 ഫാൻ മോട്ടോറുകൾ ഉണ്ടാകും. അതുകൂടാതെ അതിന്റെ ആ ഒരു ഫ്ലാപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടി അതിന് മോട്ടോർ ഉണ്ടായിരിക്കും. ഈ കാണുന്ന തരത്തിലുള്ള മോട്ടോർ ഫ്ലാപ്പുകളൊക്കെ മൂവ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അതിലുള്ള ഒന്നെന്ന് പറയുന്നത് കംപ്രസറാണ്. മോട്ടോറായിട്ട് റൊട്ടേറ്റ് ചെയ്യുന്ന പാർട്ടുകൾ എ സിയിലുള്ളത് ഇവയൊക്കെയാണ്. ഇൻഡോറിലെ ഫാൻ മോട്ടോർ, ഔട്ട്ഡോറിലെ ഫാൻ മോട്ടോർ, അതുപോലെ തന്നെ ഫ്ലാപ്പിനെ വർക്ക് ചെയ്യാനുള്ള മോട്ടോർ, അതുപോലെ ഔട്ട്ഡോറിൽ കംപ്രസർ. ഇനി ഇവയിൽ ഏതൊക്കെ തരത്തിലുള്ളത് ഡി സിയിൽ പ്രവർത്തിക്കുന്നതാണ്, ഏതൊക്കെ തരത്തിലുള്ളത് എ സിയിൽ പ്രവർത്തിക്കുന്നതാണ് എന്നുള്ളത് നോക്കാം. സാധാരണഗതിയിൽ നമ്മൾ കണ്ടിട്ടുള്ള കംപ്രസറുകൾക്ക് 3 വയറുകൾ ഉള്ള കംപ്രസറുകളാണ് ഉണ്ടാവുക. ആ കംപ്രസറിന്റെ ഔട്ടില് 3 വയർ കണക്ട് ചെയ്തിട്ടുണ്ടാകും. ആ 3 വയറുകളിലേക്ക് ഇങ്ങനെ 3 വയറുകൾ കൊടുത്തിട്ടുണ്ടാകും കംപ്രസറിൽ. നോർമൽ എ സിയുടെ കാര്യമാണ് പറയുന്നത്. ഈ കംപ്രസറിൽ ഒരു വയറ് ന്യൂട്രൽ ആയിരിക്കും, അടുത്തൊന്ന് ഫേസ് ആയിരിക്കും,
അടുത്ത ഈ ഒരു വയറിലേക്ക് ഒരു കപ്പാസിറ്റർ കണക്ട് ചെയ്തിട്ടുണ്ടാവും സ്റ്റാർട്ടിങ്ങിന് വേണ്ടിയിട്ട്. അപ്പൊ ഇവിടേക്ക് ന്യൂട്രലും ഇവിടേക്ക് ഫേസും നൽകി കഴിഞ്ഞാൽ ഈ ഒരു കംപ്രസർ വർക്ക് ചെയ്തോളും. ഇതാണ് സാധാരണ കംപ്രസർ, സാധാരണ എ സിയിൽ കാണുന്ന കംപ്രസർ. ഇപ്പൊ നമുക്ക് ഒരു അതിന്റെ ബോർഡ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ ഇത് ഒരു സാധാരണ എ സിയുടെ ബോർഡാണ്. ഈ ബോർഡിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിലേ എന്നാണ് ഔട്ട്പുട്ട് കൊടുക്കുന്നത്. ഇവിടേക്ക് എ സി ന്യൂട്രൽ വന്നു, ഇതിലേക്ക് ഫേസ് വന്നു. ന്യൂട്രൽ തന്നെ കോമൺ ആയിട്ട് ഇതിന്റെ ഔട്ട്ഡോർ യൂണിറ്റിലേക്ക് പോയിട്ടുണ്ടാകും. ഈ റിലേ ഓൺ ആവുന്നതോട് കൂടി ഇവിടുത്തെ ഫേസും നേരെ അങ്ങോട്ട് ചെല്ലും. ആ ഫേസും കിട്ടി ഇവിടുന്ന് ന്യൂട്രലും അങ്ങോട്ട് ചെന്നു. കപ്പാസിറ്റർ എല്ലാം ഔട്ട്ഡോറിൽ ഉണ്ടായിരിക്കും. ആ കപ്പാസിറ്ററിൽ നിന്നുള്ള പവർ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ കംപ്രസർ അവിടെ റൺ ചെയ്തോളും. അപ്പൊ സാധാരണ കംപ്രസറിന് ഇത്ര മാത്രമാണ് ആവശ്യമുള്ളത്. ഈ കംപ്രസറുകളെ പറയുന്ന പേര് ഇൻഡക്ഷൻ ടൈപ്പ് കംപ്രസറുകളാണ്. ഇൻഡക്ഷൻ മോട്ടോറാണ്. അതായത് നമ്മൾ കാണുന്ന സീലിംഗ് ഫാനുകൾ ഒക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ വരുന്ന അതേ സിസ്റ്റം ഒരു ഇൻഡക്ഷൻ മോട്ടോറാണ് ഉപയോഗിക്കുന്നത്. ഇത്തരം ഇൻഡക്ഷൻ മോട്ടോറുകൾ വെച്ച് പ്രവർത്തിപ്പിക്കുമ്പോൾ അതിലേക്ക് എ സി നൽകൽ നിർബന്ധമാണ്. ഇൻഡക്ഷൻ മോട്ടോർ എപ്പോഴും എ സിയിൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ, ഡി സിയിൽ വർക്ക് ചെയ്യില്ല. യൂണിവേഴ്സൽ മോട്ടോർ ആണെങ്കിൽ, അതായത് നമ്മൾ മിക്സറുകളിലൊക്കെ ഉപയോഗിക്കുന്ന മിക്സികളിലൊക്കെ ഉപയോഗിക്കുന്ന മോട്ടോറുകളൊക്കെ ആണെങ്കിൽ ഡി സിയിലും പ്രവർത്തിക്കുള്ളൂ. അല്ലാത്ത ഇൻഡക്ഷൻ മോട്ടോറുകൾ എ സിയിൽ മാത്രമേ പ്രവർത്തിക്കുള്ളൂ. അപ്പൊ സാധാരണ ഒരു എ സി ആണെങ്കിൽ, ഇൻവെർട്ടർ ടൈപ്പ് അല്ല, സാധാരണ ഒരു എ സി ആണെന്നുണ്ടെങ്കിൽ അതിന്റെ ഔട്ട്ഡോറിൽ കംപ്രസർ വരുന്നത് ഇൻഡക്ഷൻ ടൈപ്പ് കംപ്രസർ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു എ സി അതിലേക്ക് നമ്മൾ ഡി സി സപ്ലൈ നൽകി കഴിഞ്ഞാൽ അത് പ്രവർത്തിക്കില്ല. അതിന്റെ ഔട്ട്ഡോർ യൂണിറ്റിൽ കംപ്രസർ പ്രവർത്തിക്കില്ല. പക്ഷെ ബോർഡ് പ്രവർത്തിക്കും. ബോർഡിൽ ലൈറ്റോ കാര്യങ്ങളൊക്കെ തെളിയും. അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഫംഗ്ഷൻ നടക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പൊ ഡി സിയിൽ പ്രവർത്തിക്കാത്ത കംപ്രസർ ഏതാന്ന് മനസ്സിലായല്ലോ? ഇൻഡക്ഷൻ ടൈപ്പ് കംപ്രസർ. അതായത് സാധാരണ എ സിയുടെ കംപ്രസർ ഒരിക്കലും ഡി സിയിൽ പ്രവർത്തിക്കില്ല. ഇനി ഡി സിയിൽ പ്രവർത്തിക്കുന്ന കംപ്രസർ ഉണ്ട്. ആ കംപ്രസർ ഏതാന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ബാക്കി ഫാൻ മോട്ടോറുകളുടെ കാര്യം കൂടി നോക്കാം. ഫാൻ മോട്ടോറുകൾ ഇൻഡോറിലും അതുപോലെ ഔട്ട്ഡോറിലും ഫാൻ മോട്ടോറുകൾ വരുന്നുണ്ട്. ഇൻഡോറിൽ ബ്ലോവർ മോട്ടോറും ഔട്ട്ഡോറിൽ ഫാൻ മോട്ടോറും എന്ന് പറഞ്ഞിട്ട് രണ്ട് മോട്ടോറുകൾ ഉണ്ടാവും. ഈ മോട്ടോറുകളിൽ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇൻഡക്ഷൻ ടൈപ്പ് മോട്ടോറുകൾ വരുന്നുണ്ട്. നമുക്കൊരു സാധാരണ ഒരു എ സിയുടെ പി സി ബി എടുത്തു കഴിഞ്ഞാൽ ബോർഡ് നോക്കി കഴിഞ്ഞാൽ കണക്ഷൻ കാണാൻ പറ്റും. ഇതിവിടെ ഫാൻ മോട്ടോറിലുള്ളതാണ്. ഇത്തരത്തിൽ 3 കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ 3 കണക്ഷനെ നമ്മൾ ട്രേസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിന്റെ കണക്ഷൻസ് എങ്ങനെയൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ഇവിടെ ഒന്ന് നേരെ ന്യൂട്രലിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ ഈ ഒരു ട്രാക്ക് ആണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഫേസിൽ നിന്ന് ഇവിടെ ICH കൺട്രോളിങ് ട്രയാക്കാണ്, ഒറ്റ ട്രയാക്കാണ്. അതുവഴി കൺട്രോൾ ചെയ്ത് നേരെ ഇങ്ങോട്ട് കിട്ടുന്നുണ്ട്. ഇത് അടുത്ത ന്യൂട്രലാണ്. ഈ ന്യൂട്രലിലേക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് കപ്പാസിറ്റർ ഇട്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഇൻഡക്ഷൻ മോട്ടോർ കംപ്രസർ ആയിട്ട് ഉപയോഗിക്കുന്ന അതേ സിസ്റ്റം തന്നെ ഇൻഡക്ഷൻ മോട്ടോർ ആയിട്ടുള്ള ബ്ലോവർ ഫാൻ മോട്ടോറുകൾ ഇന്ന് പല ഡിവൈസുകളിൽ ലഭ്യമാണ്. അത്തരം ബ്ലോവർ ഫാൻ മോട്ടോറുകൾ ആണെങ്കിൽ അതിലുണ്ടാവുന്നത് 3 വയർ ആ മോട്ടോറിനെ റൺ ചെയ്യിപ്പിക്കാൻ വേണ്ടി വേറൊരു 3 വയർ കൂടി ഉണ്ടാവും. ഇത്തരത്തിലുള്ള അടുത്ത 3 വയർ എന്ന് പറയുന്നത് ഫീഡ്ബാക്കിനാണ്. അതായത് ആ ഫാൻ മോട്ടോറിന്റെ സ്പീഡ് എത്രയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ബോർഡിനെ അറിയിക്കാൻ വേണ്ടി ഫീഡ്ബാക്കിനാണ് ഈ 3 വയർ. ഈ 3 വയറാണ് അത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഫേസ്, ന്യൂട്രൽ, പിന്നെ കപ്പാസിറ്ററിന്റെ കണക്ഷൻ കൊടുക്കാനുള്ള ഒരു വയർ, സ്റ്റാർട്ടിംഗ് വൈൻഡിങ് എന്ന് പറയും, അല്ലെങ്കിൽ ഓക്സിലറി വൈൻഡിങ് എന്ന് പറയും. അപ്പൊ ആ ഒരു ഓപ്ഷനുള്ള ഫാൻ മോട്ടോർ. ഇത്തരം ഫാൻ മോട്ടോറുകൾ ഒരിക്കലും ഡി സിയിൽ വർക്ക് ചെയ്യില്ല. നമ്മളെ കയ്യിലുള്ള എ സിയുടെ ഫാൻ മോട്ടോർ ഇതാണെങ്കിൽ, ഇത്തരത്തിലുള്ള ഇൻഡക്ഷൻ മോട്ടോർ ആണെങ്കിൽ, ആ ഇൻഡക്ഷൻ മോട്ടോറുള്ള എ സിയിലെ മോട്ടോറിന്റെ സെക്ഷൻ നമ്മൾ ഡി സി പവറിൽ കൊടുത്തു കഴിഞ്ഞാൽ വർക്ക് ചെയ്യില്ല. ഇനി മറ്റൊരു ടൈപ്പ് ബ്ലോവർ ഫാൻ മോട്ടോർ, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന എ സികളിലൊക്കെ ഇങ്ങനത്തെ ഒരു ബ്ലോവർ ഫാൻ മോട്ടോർ ഉണ്ടാവുക. ഇതിന് നോക്കിക്കഴിഞ്ഞാൽ 5 വയറുകളാണുള്ളത്. 5 വയർ ഉണ്ടാവും. ഈ 5 വയറിന്റെ ഡാറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഇവിടെ കൊടുക്കുന്നത് 300 വോൾട്ട് ആണ്, 300 വോൾട്ട് ഡി സി ആണ് കൊടുക്കുക. അടുത്തത് ഗ്രൗണ്ട് ആണ്. പിന്നെ ഇവിടെ 3 വയറുണ്ട്. ഈ 3 വയറുകളിൽ വരുന്നത് ഇതിന്റെ സ്പീഡ്, വി സ്പീഡ് എന്ന് പറഞ്ഞിട്ട് സ്പീഡ് കൺട്രോൾ ചെയ്യാനുള്ള സിഗ്നൽ. അതുപോലെ മറ്റൊരു വയർ എന്ന് പറയുന്നത് ഒരു 15 വോൾട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ മോഡല് മോട്ടോറിന്റെ ഉള്ളിൽ ഒരു PCB വരുന്നുണ്ട്. ആ PCB പ്രവർത്തിക്കാൻ വേണ്ടി 15 വോൾട്ട് കൊടുക്കണം. ആ 15 വോൾട്ട് കൊടുക്കാനുള്ള ഒരു വയറാണ് ഇതിൽ അടുത്തതുള്ളത്. പിന്നെ ഒരു വയർ എന്ന് പറയുന്നത് ഇതിൽ നിന്ന് ഫീഡ്ബാക്ക് ആണ്. അതായത് 300 വോൾട്ട് ഡി സി, പിന്നെ അതിന്റെ ഗ്രൗണ്ട്, 15 വോൾട്ട് ഡി സി, അതേപോലെ തന്നെ ഫീഡ്ബാക്ക്, സ്പീഡ് കൺട്രോൾ ചെയ്യാനുള്ള സിഗ്നൽ. ഇത്രയും സിഗ്നലുകളാണ് ഈ ഒരു മോട്ടോറിലേക്ക് നൽകേണ്ടത്. ഡാറ്റ പറഞ്ഞത് ഞാൻ ഓർഡറിലൊന്നുമില്ല കേട്ടോ, 300 വോൾട്ട് ഗ്രൗണ്ട് മാത്രമേ ഓർഡറിലുള്ളൂ, ബാക്കി ഡാറ്റകൾ വ്യത്യാസമുണ്ട്. എന്തായാലും ഇത്രയും സിഗ്നലുകളാണ് ഇതിലേക്ക് നൽകേണ്ടത്. ഇത്തരത്തിലുള്ള കണക്ടർ, 5 വയറുള്ള കണക്ടറുള്ള ഒരു ഫാൻ മോട്ടോർ, ബ്ലോവർ മോട്ടോർ ആണ്
നമ്മുടെ എ സിയിൽ ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ബ്ലോവർ മോട്ടോർ നമ്മൾ DC പവർ ആ ഒരു എയർ കണ്ടീഷനിലേക്ക് DC പവർ സപ്ലൈ നൽകി കഴിഞ്ഞാൽ ഈ ഫാൻ മോട്ടോർ വർക്ക് ചെയ്യും. കാരണം ഇതിന് ഇൻഡക്ഷൻ മോട്ടോർ അല്ല, ഇത് BLDC സിസ്റ്റം ആണ് വരുന്നത്, BLDC മോട്ടോർ ആണ്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് നമുക്ക് ആ ഒരു DC പവറിൽ തന്നെ റൺ ചെയ്യും, ഡയറക്റ്റ് AC യുടെ ആവശ്യമില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ഫാൻ മോട്ടോർ BLDC ടൈപ്പ് ബ്ലോവർ മോട്ടോർ ആണ് എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സാധാരണ DC പവർ കൊടുത്തിട്ടും ഈ ഒരു സിസ്റ്റത്തിനെ കംപ്ലീറ്റ് റൺ ചെയ്യിപ്പിക്കാം. അടുത്തൊന്ന് ഔട്ട്ഡോറിൽ വരുന്ന ഫാൻ മോട്ടോർ. ഇപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഇൻവെർട്ടർ AC-കളിലൊക്കെ ഔട്ട്ഡോറിലെ ഫാൻ മോട്ടോർ ആണെങ്കിലും ഇൻഡോറിലെ ബ്ലോവർ മോട്ടോർ ആണെങ്കിലും അതിന് ഇത്തരത്തിൽ 3 വയറേ ഉണ്ടാവുള്ളൂ. ഇത് ഫുൾ BLDC ആയിട്ടുള്ള സിസ്റ്റമാണ്. ഈ ഒരു സിസ്റ്റത്തിൽ ഇത് BLDC സിസ്റ്റം തന്നെയാണ്, പക്ഷെ ഇതിന്റെ ഉള്ളിൽ PCB ഉണ്ട്. ഇതിന്റെ ഉൾഭാഗത്ത് ഒരു PCB കൊടുത്തിട്ടുണ്ട്. ആ PCBക്കുള്ള പവർ ആണ് ഇവിടുന്ന് നൽകുന്നത്, ഈ വയർ വഴി നൽകുന്നത്. ആ PCB ആണ് പിന്നെ ഇതിന്റെ ഉള്ളിലുള്ള മോട്ടോറിനെ റൊട്ടേറ്റ് ചെയ്യിപ്പിക്കുന്നത്. എന്നാൽ ഈ ഒരു മോട്ടോറിന് അങ്ങനെയല്ല, ഇതിന്റെ ഉള്ളിൽ വേറെ PCBയോ കാര്യങ്ങളൊന്നും ഇല്ല. ഇത് ഇങ്ങനെ ഒരു മോട്ടോർ മാത്രമേ ഇവിടെ ഉള്ളൂ. ആ മോട്ടോറിലേക്കുള്ള സിഗ്നൽ എല്ലാം നൽകുന്നത് ബോർഡിൽ നിന്നാണ്. 3 വയറുകൾ കാണുമ്പോൾ നമ്മൾ സാധാരണ കണ്ടിട്ടുള്ള ഫാൻ മോട്ടോർ ആണെന്ന് കരുതണ്ട, ഇത് BLDC ഫാൻ മോട്ടോർ ആണ്. ഇതിലേക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് IPMO അല്ലെങ്കിൽ ബ്രിഡ്ജ് ആയിട്ടുള്ള ഒരു ഡ്രൈവർ സർക്യൂട്ടുകളോ ഒക്കെ കാണാൻ പറ്റും. അപ്പൊ അതുവഴിയാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നുണ്ടാവുക. ഇത്തരത്തിലുള്ള ഫാൻ മോട്ടോർ ആണെങ്കിൽ, അതായത് ഇത്തരത്തിലുള്ള BLDC ഫാൻ മോട്ടോർ ആണെങ്കിലും അതിലേക്ക് നമുക്ക് DC പവർ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു എയർ കണ്ടീഷനെ പൂർണ്ണമായിട്ടും റൺ ചെയ്യിപ്പിക്കാൻ പറ്റും. ഓക്കെ, ഇപ്പൊ ഈ രണ്ട്, ഒന്നെങ്കിൽ ഇങ്ങനെ DC 5 വയർ വരുന്ന ഫാൻ മോട്ടോർ, അല്ലെങ്കിൽ 3 വയർ വരുന്ന BLDC ഫാൻ മോട്ടോർ. അത് നമുക്ക് ബോർഡ് നോക്കിയിട്ട് വേണം മനസ്സിലാക്കാൻ. ഇപ്പൊ കാണിച്ചു തന്ന ഈ ഒരു ഫാൻ മോട്ടോർ, 3 വയറിൽ ഫാൻ മോട്ടോർ ഉണ്ടല്ലോ, അതിന്റെ PCB ആണ് ഈ കാണുന്നത്. ഇത് ഇവിടെ കണക്ട് ചെയ്യാനുള്ളതാ. ഓക്കെ, ഇതിന്റെ കണക്ഷൻ നേരെ പോകുന്നത് ഈ ഒരു IPM മൊഡ്യൂളിലേക്കാണ്. അപ്പൊ ഈ IPM മൊഡ്യൂൾ ആണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്, അല്ലാതെ നേരിട്ട് AC അല്ല. നമ്മൾ മുൻപ് നേരത്തെ കണ്ട ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഫാൻ മോട്ടോറിലേക്ക് നേരിട്ട് AC എന്നാ പോകുന്നത്. അപ്പൊ നേരിട്ട് AC എന്നല്ലാതെ ഇത്തരത്തില് ഒരു IPM-ൽ നിന്നൊക്കെ കൺട്രോൾ ചെയ്തിട്ടുള്ള സിഗ്നൽ പോകുന്ന ഫാൻ മോട്ടോർ ആണെങ്കിൽ അതിലേക്കും നമുക്ക് ആ ഒരു എയർ കണ്ടീഷനിലേക്കും നമുക്ക് നേരിട്ട് DC സപ്ലൈ നൽകാം. ആ DC സപ്ലൈയിൽ AC പൂർണ്ണമായിട്ടും പ്രവർത്തിച്ചോളും. ഇതേപോലെ തന്നെയാണ് കംപ്രസറിന്റെ കാര്യത്തിലും. കംപ്രസർ നേരത്തെ ഞാൻ പറഞ്ഞു ഇൻഡക്ഷൻ ടൈപ്പ് കംപ്രസറുകൾ ആണ് എന്നുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ DC പവർ നൽകി കഴിഞ്ഞാൽ അത് പ്രവർത്തിക്കില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഇത്തരത്തിൽ 3 വയറുകളായിട്ട് വരുന്ന, 3 വയർ എന്ന് പറഞ്ഞാൽ സാധാ കംപ്രസറിന് 3 വയറാണ്, പക്ഷെ ഇൻവെർട്ടർ ടൈപ്പ് AC-കളിൽ വരുന്ന കംപ്രസർ, ആ കംപ്രസർ നമുക്ക് വേറെ തിരിച്ചറിയാൻ പറ്റും. കാരണം അതിന്റെ ഇതിപ്പോ അത്തരത്തിലുള്ള ഒരു കംപ്രസർ അല്ല, AC-ന്റെ ബോർഡാണ്. ഈ ബോർഡിൽ ഇവിടെ വലിയൊരു IC ഒക്കെ വെച്ചിട്ടുണ്ട്, ഒരു IPM ഉണ്ട്, അതിൽ നിന്നാണ് സിഗ്നൽ പോകുന്നത്. ഇത്തരത്തിലൊരു IC-യിൽ നിന്നൊക്കെ കൺട്രോൾ ചെയ്ത സിഗ്നലാണ് കംപ്രസറിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം അതൊരു BLDC കംപ്രസർ ആണ്. അത്തരം BLDC കംപ്രസർ ആണെങ്കിൽ അതിലേക്കും നമുക്ക് DC നൽകി പ്രവർത്തിപ്പിക്കാം. അത് കംപ്രസറിലേക്ക് നേരിട്ടല്ല, കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു സിസ്റ്റത്തിലേക്ക് കംപ്ലീറ്റ്, ഒരു എയർ കണ്ടീഷൻ സിസ്റ്റത്തിൽ കംപ്ലീറ്റ് നമുക്ക് DC സപ്ലൈ നൽകിയിട്ട് അതിന് പ്രവർത്തിപ്പിക്കാൻ പറ്റും. ഓക്കെ, ഇപ്പൊ ഏതൊക്കെ സിസ്റ്റത്തിലാണ് നേരിട്ട് നമുക്ക് DC നൽകി പ്രവർത്തിപ്പിക്കാം എന്നുള്ളതിനെ കുറിച്ച് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ഇൻഡക്ഷൻ മോട്ടോറുകൾ ഇല്ലാത്ത BLDC ടൈപ്പ് മോട്ടോറുകളും BLDC ടൈപ്പ് കംപ്രസറും ഉള്ള ഏതൊരു എയർ കണ്ടീഷനിലേക്കും അതുപോലെ തന്നെ ഏത് റെഫ്രിജറേറ്ററിലേക്കും നമുക്ക് നേരിട്ട് DC സപ്ലൈ കൊടുത്തിട്ട് ഉപയോഗിക്കാം. ഇതിന്റെ ആവശ്യം വരുന്നത് തന്നെ സോളാറിൽ നിന്ന് ബാറ്ററി ചാർജ് ചെയ്ത് ആ ബാറ്ററിയിൽ നിന്ന് ഡയറക്റ്റ് റൺ ചെയ്യിപ്പിക്കാം എന്നുള്ള ഒരു ആവശ്യത്തിനൊക്കെയാണ്. അതുപോലെ തന്നെയാണ് ഫ്ലാപ്പിനൊക്കെ വർക്ക് ചെയ്യിപ്പിക്കുന്ന ഈ മോട്ടോർ. അതിനെക്കുറിച്ച് പിന്നെ നമ്മൾ വറിയിടാവേണ്ട ആവശ്യമില്ല, അതെല്ലാത്തിലും ഉപയോഗിക്കുന്ന ഇത്തരം സ്റ്റെപ്പർ മോട്ടോറുകളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ടൈപ്പ് AC ആണെങ്കിലും ഈ ഭാഗമൊക്കെ അതിൽ വർക്ക് ചെയ്തോളും. ഓക്കെ, ഇപ്പൊ ഇതെങ്ങനെയാണ്, ഏതിലൊക്കെയാണ് ഈ പറഞ്ഞ DC കൊടുത്താൽ വർക്ക് ചെയ്യാന്നുള്ള ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ഇനി അവിടെ ബാക്കി നിൽക്കുന്ന ഒരു സംശയമുണ്ട്. ഈ ബോർഡിലേക്ക് സാധാരണ നമ്മൾ AC ആണ് നൽകുക, ആ AC-യെ DC ആക്കാനുള്ള സംവിധാനങ്ങളൊക്കെയാണ് ബോർഡിലുള്ളത്. അപ്പൊ നമ്മൾ അതിലേക്ക് DC നൽകിയാൽ അവിടെ എന്ത് സംഭവിക്കും എന്നുള്ള സംശയങ്ങളാണ് ഇനി ഉണ്ടാവുക. ആ സംശയങ്ങൾ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഇടാം, കാരണം ഈ വീഡിയോ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട്. അത് അടുത്ത ദിവസം തന്നെ പബ്ലിഷ് ചെയ്യാം. അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകൾ ടെലഗ്രാമിൽ നിന്ന് മാറ്റിയിട്ട് എല്ലാവരുടെയും സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒരു വെബ്സൈറ്റ് ആക്കി മാറ്റിയിട്ടുണ്ട്. പ്ലേ സ്റ്റോറിലും ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനായിട്ട് ലഭ്യമാണ്. FELKIT.com എന്നുള്ള വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ലോഗിൻ ചെയ്ത് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇപ്പൊ നിലവിലുള്ള ക്ലാസ്സുകൾ എന്ന് പറയുന്നത് ബേസിക് ഇലക്ട്രോണിക്സിന്റെ കമ്പോണൻസുകളെ കുറിച്ച് പഠിക്കാനുള്ള ക്ലാസ്, അതുപോലെ തന്നെ പവർ സപ്ലൈ SMVS കുറിച്ച് പഠിക്കാനുള്ള കോഴ്സ്, അതുപോലെ
എയർ കണ്ടീഷൻ PCB സർവീസ് ചെയ്യുന്നതിന്റെ ലെവൽ 1 എന്നുള്ള ഒരു കോഴ്സാണ് ഇപ്പോൾ ഉള്ളത്. ലെവൽ 2 അടുത്ത കുറച്ച് ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ പബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു വീഡിയോയിൽ AC PCBയിലെ ഈ PCBയിൽ എങ്ങനെയാണ് DC കൊടുക്കുമ്പോൾ അതിന്റെ പ്രവർത്തനം നടക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് നോക്കാം.